ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇൻ മൈ കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് സിമ്പിൾ ചില്ലി ചിക്കൻ. ചില്ലി ചിക്കന് ആവശ്യമുള്ള ചേരുവകൾ: ചിക്കൻ 250 ഗ്രാം, സാൾട്ട് 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, നാരങ്ങ നീര് 2 ടേബിൾ സ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടീസ്പൂൺ, അരിമാവ് 1 ടേബിൾ സ്പൂൺ, കോൺഫ്ലോർ 2 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ. ഈ ചേരുവകളെല്ലാം ചിക്കനിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു മുട്ട നന്നായി ഉടച്ചു ചേർക്കുക. ഇത് 15 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്യുക. എണ്ണ ചൂടാക്കി അതിൽ ചിക്കൻ കുറേശ്ശെ ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. ഒരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. അതിൽ ജീരകം 1/4 ടീസ്പൂൺ, പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് വഴറ്റുക. അതിനുശേഷം 2 പച്ചമുളകും 2 വറ്റൽമുളകും ചേർക്കുക. അതിനോടൊപ്പം 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും ചേർത്ത് ഇളക്കുക. ശേഷം കുറച്ച് വെള്ളം ചേർത്ത് ഇളക്കുക. ഈ മിശ്രിതത്തിലേക്ക് ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. ചില്ലി ചിക്കൻ റെഡി.